നമ്മൾ പ്ലെയിൻ ആൽമണ്ട്സ് അല്ലെങ്കിൽ ബദാം എടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ മൈക്രോവേവ് ഓവൻ ഓപ്പൺ ചെയ്ത് ഈ ഒരു പ്ലേറ്റിലോട്ട് നമ്മൾ എല്ലാ ആൽമണ്ട്സും വെക്കണം. അതിനുശേഷം നമ്മൾ ഈ ഓവനിലോട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഡോറ് ക്ലോസ് ചെയ്യണം. ഇനി നമ്മൾ പവർ ഓൺ ചെയ്യുവാണ്. പവർ ഒരു 450-ൽ 4 മിനിറ്റ്സ് ആണ് നമ്മൾ വെക്കുന്നത്. ഒരുപാട് പവറും ടൈമിങ്ങും വെക്കുമ്പം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പവറിലും മിനിറ്റിലും വെച്ചതിന് ശേഷം ആ ഒരു ടൈം ആകുമ്പം അത് ഇപ്പം നമുക്ക് ഇതിൽ ഡോറ് ക്ലോസ് ചെയ്തതിന് ശേഷം കാണാൻ പറ്റും റൊട്ടേറ്റ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ ടൈം നിന്ന് കഴിയുമ്പം അതിൽ നിന്ന് എടുക്കുക. ഇനിയും ഫ്രൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് വെക്കാം. അതിന് ശേഷം തണുത്തതിന് ശേഷം നമ്മൾ ഒരു കുപ്പിയിൽ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നു. ഓക്കെ, താങ്ക് യു.